ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ മൂന്നാർ ട്രിപ്പിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ പാലക്കാട് നിന്ന് നേരെ പോയത് സൂര്യനെല്ലിയിലേക്കാണ്. നമ്മളിപ്പോൾ കാണുന്നത് കോട ഉദിച്ച മൂന്നാറിനെയാണ്. പോയിക്കൊണ്ടിരിക്കുന്നവർ ഒന്നും കാണാനുണ്ടായിരുന്നില്ല, അത്രയ്ക്കും ഫോഗായിരുന്നു. അപ്പോൾ ഞങ്ങൾ പല സ്ഥലത്തും നിർത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെയാണ് ഞങ്ങൾ സൂര്യനെല്ലി പോയത് തന്നെ.
സൂര്യനെല്ലിയിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ടെൻറ്റ് ഹൗസാണ് ചൂസ് ചെയ്തത്. ഇത് 10 വില്ല എന്നാണ് ഇതിൻ്റെ ഇൻസ്റ്റാ ഐ ഡി. നല്ലതായിരുന്നു കേട്ടോ, നല്ല ഫുഡും ആയിരുന്നു, നല്ല അക്കോമഡേഷൻ ആയിരുന്നു, എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുളുക്കുമലയിലെത്തി. കഷ്ടിച്ച് നടക്കാനുള്ള 2 പേർക്ക് നടക്കാനുള്ള വഴി തന്നെയാണ് ഇവിടെയുള്ളൂ. ഇതിൻ്റെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഭാഗത്ത് തമിഴ്നാടും അടുത്ത ഭാഗം എന്ന് പറയുന്നത് കേരളവുമാണ്. അപ്പോൾ നമ്മൾ നടക്കുന്ന വഴിയുടെ 2 സൈഡും 2 സ്റ്റേറ്റാണ്. പുലർച്ചെ 4:30 ഞങ്ങൾ പുറപ്പെട്ടതാണ്. കുളുക്കുമലയിൽ എത്താൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യണ ജീപ്പ് വഴി മാത്രമാണ് ഇവിടെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ വന്നാൽ തന്നെ നമുക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റത്തില്ല. ഗവൺമെൻറ് ജീപ്പ് വഴി മാത്രമാണ് ഇങ്ങോട്ട് എത്താൻ പറ്റത്തുള്ളൂ. 130ഓളം ജീപ്പ് ഗവൺമെൻറ് ഇതിനായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്താൽ തന്നെ നമുക്ക് കിട്ടത്തുള്ളൂ. സീസൺ ടൈമിലൊക്കെ മുൻകൂട്ടി ബുക്ക് ചെയ്യാതിരിക്കും നല്ലത്. കാരണം ഒരുപാട് റഷ് വരാണെങ്കിൽ നമുക്ക് ജീപ്പ് കിട്ടാതെ വരും. അപ്പോൾ ഇത് സൂര്യനെല്ലിയിൽ നിന്നാണ് നമ്മൾ ബുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞങ്ങൾ ടെൻറ്റ് ഹൗസ് വരെ വന്ന കാരണം ഞങ്ങൾക്കിതൊന്നും അറിയേണ്ട വന്നില്ല. അവരെന്നെ ഇത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ജീപ്പിൽ ഒരു 5 പേർക്ക് വരെ വരാം. 2000 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ അങ്ങനെ വന്നിട്ട് അപ്പോൾ ജീപ്പ് പാർക്ക് ചെയ്ത സ്ഥലത്തു നിന്ന് ഒരു 5 മിനിറ്റ് തന്നെയാണ് ഇവിടേക്കുള്ളൂ, നമ്മുടെ കുളുക്കുമലയ്ക്ക്. പിന്നെ നമ്മൾ വന്നത് 9 കിലോമീറ്ററോളം ഓഫ് റോഡായിരുന്നു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അത്ര ഇരുട്ടായിരുന്നു. അത് കാരണം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ തിരിച്ചു പോകുമ്പോൾ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. തമിഴ്നാട്ടിലെ തേനി ജില്ലയിലാണ് നമ്മുടെ കൊളുക്കുമല ഉള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം സൂര്യനൊക്കെ വെയിറ്റ് ചെയ്ത് സൂര്യൻ വരുമെന്ന് വിചാരിച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ട വന്നു. ആൾ നമ്മളെ കുറച്ച് പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ മനോഹരമായിട്ട് കാഴ്ച കണ്ടിട്ട് ഞങ്ങളങ്ങനെ നിന്നു. ഇവിടെ നിന്ന് നമുക്ക് മീശപ്പുലിമലയും കാണാൻ പറ്റും കേട്ടോ. നമ്മളിപ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് 7130 ഫീറ്റ് ഹൈറ്റിലാണ് ഉള്ളത്. അതായത് നമ്മുടെ കൊളുക്കുമലയുടെ ഹൈറ്റാണിത്. അതേമാതിരി തന്നെ നമ്മുടെ മീശപ്പുലിമല 8660 ഫീറ്റ് ഹൈറ്റിലാണ് ഉള്ളത് കേട്ടോ. പിന്നെ ഉയരം കൂടുന്തോറും ചായക്ക് സ്വാദ് കൂടുന്നു നമ്മുടെ ലാലേട്ടൻ പറഞ്ഞിട്ടില്ലേ. ഇവിടെയാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ഹൈറ്റിൽ സ്ഥിതി ചെയ്യുന്ന ടീ പ്ലാന്റേഷൻ ഉള്ളത്. കേരളത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സൺറൈസാണിത്. ഇപ്പം എന്തായാലും നിങ്ങൾ ഇവിടെ വരാൻ നോക്കുക. അത്രയും മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. ഒരു 7:30 ഉണ്ടാവും ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. ഇവിടെ നിന്ന് 5 മിനിറ്റ് നടക്കേണ്ട ദൂരമാണ് നമ്മുടെ ജീപ്പ് പാർക്ക് ചെയ്ത സ്ഥലത്തേക്കുള്ളൂ. അപ്പോൾ തിരിച്ച് 9 കിലോമീറ്ററോളം ഓഫ് റോഡാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതാണിത്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. റോഡിൻ്റെ സൈഡിലൊക്കെ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഇവരുടെ ഫാമിൽ തന്നെയുള്ള ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ വിൽക്കാൻ വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ന് വിശ്വസിച്ച് വാങ്ങാം. നല്ല സാധനങ്ങളായിരുന്നു, അത്രയും ഫ്രഷ് ആയിരുന്നു.
ഐഡിയയിലൊക്കെ പോണ മാതിരി അതിനുശേഷം ഞങ്ങൾ 1-2 സ്ഥലം കൂടി കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വട്ടവട എത്തി. അവിടെ ഞങ്ങൾ സ്റ്റേ ചെയ്തത് ഈ റിസോർട്ടിലായിരുന്നു കേട്ടോ. അവിടെ ഞങ്ങൾ ചിലന്തി ഇറക്കി പുറപ്പെട്ടു. ഒരടിപൊളി കുഞ്ഞു വെള്ളച്ചാട്ടമാണ് ഇത്. വട്ടവട വരുന്ന ആരും തന്നെ അധികം ശ്രദ്ധിക്കാത്ത ഒരു സ്ഥലം കൂടിയാണ് ഇത് കേട്ടോ. നിറയെ അട്ടയുണ്ട്. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ അട്ട കടിക്കും. അത്ര അട്ടയുണ്ട് അവിടെ. പിന്നെ ഏലം 2 സൈഡ് നോക്കാൻ വെച്ചാലും ഫുള്ള് മേലാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് വിലയുള്ള ഏലം ഇവിടെ വെറുതെ ഇങ്ങനെ വീണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ ഒരു സ്ലോപ്പാണ്, പതുക്കെ ഇറങ്ങണം. നല്ല കുത്തനെയുള്ള ഇറക്കാണ് കേട്ടോ. നമ്മൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ എന്തായാലും താഴെ പോവും. പിന്നെ മലവെള്ളപ്പാച്ചിലൊക്കെ വരുന്ന സമയത്ത് ഇവിടെ ഭയങ്കര ഡേഞ്ചർ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വട്ടവട വരുമ്പോൾ ഇവിടെയും കൂടി വരാൻ നോക്കുക. അത്രയും നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണിത്. ഇഞ്ചി, ഏലം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ നിറയെ ഉണ്ട്. നിങ്ങൾ പതുക്കെ അതിൻ്റെ അടുത്തെത്താറായി. അവിടെ നിൽക്കുന്ന അങ്കിള് പറഞ്ഞത് കുറച്ച് മുമ്പ് ഒരു മൂർഖനെ കണ്ടിട്ടുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ ഞങ്ങൾ നല്ല രീതിയിൽ സൂക്ഷിച്ചിട്ട് തന്നെയാണ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നത്.
അടിപൊളി വെള്ളച്ചാട്ടമാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും വട്ടവട വരാൻ വെച്ചാൽ മിസ് ചെയ്യരുത്. അത്രയും വലിയതൊന്നും അല്ല കേട്ടോ, നമ്മുടെ അതിരപ്പള്ളിയുടെ അത്ര വലുതല്ല, എന്നിരുന്നാൽ കൂടെ നല്ല വെള്ളച്ചാട്ടം തന്നെയായിരുന്നു. അത്യാവശ്യം ശാന്തമായിട്ട് ഒഴുകണ ഒരു വെള്ളച്ചാട്ടം തന്നെയാണ് കേട്ടോ ഇത്. പക്ഷേ മലവെള്ളപ്പാച്ചിൽ വരുന്ന സമയത്ത് ഇത് ഭയങ്കര ഡേഞ്ചറാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഇങ്ങനെ വരണമെന്ന് നോക്കണ്ട, ഇവിടെ നിന്ന് വന്നിട്ട് നേരെ കുത്തിയിട്ടാണ് താഴേക്ക് പോകുന്നത്. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നല്ല കുത്തനെയുള്ള വെള്ളച്ചാട്ടമാവും. അപ്പം ഞങ്ങൾ ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയി. അപ്പം ഞാൻ ഈ ട്രിപ്പിൽ കുറച്ച് വീഡിയോസാണ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ വീഡിയോസ് എല്ലാം ചേർത്താണ് ഞാൻ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ?